ഫ്യൂഷൻ കിച്ചന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പനീർ റെസിപ്പിയാണ്. ഇതിനു മുമ്പ് നമ്മൾ വ്യത്യസ്ത തരം പനീർ റെസിപ്പീസ് ഒക്കെ ചെയ്തിരുന്നു. ഒരു പനീർ മസാല ദോശ, പനീർ ഡ്രൈ മഞ്ചൂരിയൻ, ഷാഹി പനീർ ബട്ടർ മസാല, പനീർ പക്കോട. ഇതിനൊക്കെ ഒത്തിരി നല്ല കമൻസ് ഒക്കെ വന്നിരുന്നു. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഒരു സിമ്പിൾ പനീർ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എന്നാൽ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പനീർ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. 3 തക്കാളി പേസ്റ്റ് ആക്കിയത്, 3 പച്ചമുളക്, 1 സവാള കുഞ്ഞായി അരിഞ്ഞത്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പേസ്റ്റ് ആക്കിയത്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവോള നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവോള ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളി പേസ്റ്റും സവോളയും ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി പേസ്റ്റ് നമുക്ക് നല്ല പോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരമസാല പൊടി. പൊടികളെല്ലാം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഞാനിവിടെ ഒരു 2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. തിക്ക് ഗ്രേവി വേണ്ടുന്നവർ 1 ഗ്ലാസ് വെള്ളം ചേർത്താലും മതിയാകും. ഞാനിതിലേക്ക് 1 സ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് അവരവരുടെ രുചിക്കനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഞാനിവിടെ പനീറിനെ ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞു വെച്ചിരുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിമ്പിൾ പനീർ കറി റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. സിമ്പിൾ പനീർ കറി ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് പേര് പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല പുതുപുത്തൻ വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.